അനുഗ്രഹിക്കട്ടെ. ഈ അനുഗ്രഹീതമായ ഏഴ് ദിവസ പ്രാർത്ഥനയുടെ അത്തിനൊരു 12 മണിക്കൂർ നാം അതിൻ്റെ സമാപനത്തിൽ പ്രാർത്ഥനയിലായിരുന്നു. അതിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അനുഗ്രഹീതമായ വചനങ്ങളെ ദൈവം നമുക്ക് തന്നു, അനുഗ്രഹിക്കപ്പെട്ട ആരാധനകളെ നമുക്ക് തന്നു. നിരവധി വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ട് കർത്താവ് നമ്മളെ സഹായിച്ചു. നാം വീണ്ടും ചില നിമിഷങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ടും ആരാധനയ്ക്കായിട്ടും ഈ സമാപന നിമിഷങ്ങളിൽ ദൈവസന്ധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തികൾ കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്യും. ആ പ്രതീക്ഷയോടെ നമുക്കായിരിക്കാം. ഇത്രയും നേരം വചനത്തിൻ്റെ മുമ്പിൽ ഇരിക്കുകയായിരുന്നു. വചനം കേട്ട എല്ലാ മക്കളെയും അത് കുറിച്ചെടുത്തവരുണ്ട്, അതിൻ്റെ ചുറ്റാകെ ഇന്ന് പ്രഭാതം മുതലിരിക്കുന്നവരുണ്ട്. നിങ്ങളെല്ലാവരും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കും. ഞങ്ങളുടെ അറിവിൽ തന്നെ 7000-ൽ അധികം പേര് ഈ ദിവസങ്ങളിൽ പൂർണ്ണമായിട്ട് ഉപവാസത്തിലായിരുന്നു. പിന്നെ ഭാഗികമായി ഉപവസിക്കുന്നവർ വേറെ, വിളിച്ച് പറയാത്തവർ വേറെ. ഒരു വലിയൊരു സമൂഹം ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ യേശുവേ എന്ന് വിളിച്ച് ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ എല്ലാ മുട്ടും മടങ്ങും എല്ലാ നാവും യേശു എന്ന് പറയുന്ന ആ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഈ ധന്യ സമയങ്ങളിൽ വലിയ ദൈവപ്രവൃത്തികളെ കർത്താവ് ചെയ്യും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം കാണുന്നു, ഞാൻ രാവിലെ പറഞ്ഞ വാക്യം യേശു കർത്താവ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് ഒരു പ്രാർത്ഥനയുടെ സുവിശേഷമാണ്, ലൂക്കോസിൻ്റെ സുവിശേഷം. നാം പ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുക. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തെ കാണുന്നു. ജനമെല്ലാം സ്നാനമേൽക്കുകയും യേശു സ്നാനമേറ്റ് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് പ്രാപുന്ന പോലെ അവൻ്റെ മേൽ അവിടുത്തെ മേൽ പൊരുന്നിരുന്നു എന്ന് നാം കാണുകയാണ്. അപ്പോൾ പ്രാർത്ഥനയും സ്വർഗം തുറക്കുകയാണ്. നമ്മൾ തുറക്കപ്പെട്ട ഒരു സ്വർഗത്തിൻ്റെ കീഴിലാണ് ഇരിക്കുക. അവിടുന്ന് ഒരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ 7 ദിവസങ്ങളായി കർത്താവിൻ്റെ സന്ധിയിലായിരിക്കുന്നു. ഇന്ന് പ്രഭാതം മുതൽ വേദനയോടെ പ്രാർത്ഥനയോടെ കർത്താവ് എന്നോട് സംസാരിക്കും എന്നുള്ള വിശ്വാസത്തിൽ കർത്താവിൻ്റെ സന്ധിയിലായിരിക്കുന്ന മുഴുവൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും സ്വർഗം തുറക്കുന്ന നിമിഷങ്ങളാണ്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ സ്വർഗം തുറക്കും. വീണ്ടും നമ്മൾ കാണുന്നു 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. അവിടുന്ന് നിർജ്ജന സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് കാണും. അവിടുന്ന് നിർജ്ജന സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു. അതിൻ്റെ തൊട്ടു മുമ്പിൽ നാം കാണുന്നുണ്ട് കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുക. അതൊരു പൊട്ടിത്തെറിയുടെ ഒരു ഭാഷയല്ലേ, മനസ്സുണ്ടെങ്കിൽ ശുദ്ധമാക്കുക. പക്ഷേ യേശു കർത്താവ് അവനെ കരം നീട്ടി തൊടുകയാണ്. എന്തിനാണ് കർത്താവിനെ തൊട്ടത്? തൊടാതെ കർത്താവിന് സുഖപ്പെടുത്താം. കർത്താവ് തൊട്ടത് ഒരിക്കലും അവൻ്റെ ശരീരത്തിലല്ല, അവൻ്റെ മനസ്സിൻ്റെലാണ്. കാരണം കുഷ്ഠരോഗി ആരും തൊടത്തില്ല. അപ്പോൾ കുഷ്ഠരോഗിക്ക് സ്വാഭാവികമായൊരു ആഗ്രഹമുണ്ട്, അവനെ ആരെങ്കിലും സ്പർശിക്കണം. എപ്പോഴൊക്കെയോ കുഞ്ഞിലെ അമ്മ തൊട്ടതിൽ പിന്നെ അവനെ ആരും സ്പർശിച്ചിട്ടില്ല. എവിടെങ്കിലും സ്പർശിച്ചാൽ അവർ അസ്പർശ്യരാകുന്നത് കൊണ്ട് അവർക്കത് അയിത്തമാകുന്നത് കൊണ്ട് എല്ലാവരും അവനെ അകറ്റി നിർത്തി. അവസാന ആശ്രയം കർത്താവിൻ്റെ അടുക്ക് നിനക്ക് മനസ്സുണ്ടെങ്കിൽ സുഖമാകാം. പക്ഷേ അവൻ കേട്ടത് അവൻ്റെ വാക്കുകളല്ല, വാക്കുകൾക്കപ്പുറത്തൊരു ഭാഷയുണ്ട്, ഹൃദയത്തിൻ്റെ ഒരു ഭാഷ. ഹൃദയത്തിൻ്റെ ഭാഷ അറിഞ്ഞവനാണ് അവനെ തൊട്ടത്. അവിടെ തൊട്ടത് ഒരിക്കലും ശരീരത്തിലല്ല, മനസ്സിലാണ്. ഇന്ന് കർത്താവ് നമ്മുടെ മനസ്സിൻ്റെ മുറിവുകളെ കാണുന്ന ഒരുവനുണ്ട്. അത് പുറത്തൊന്നും ആരും കാണണമെന്ന് നിർബന്ധമില്ല. പക്ഷേ മനസ്സിൻ്റെ മുറിവുകളെ കാണുന്ന ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമുക്കടുത്ത് വരുമ്പോൾ നീറി ഖേദങ്ങൾ മൂലം എരിയുന്ന മാനസത്തെ സുഖപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്. വീണ്ടും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ 6-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം. ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടത് മലയിച്ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയെ രാത്രി കഴിച്ചു എന്ന് കാണുക. യേശു ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. യേശു രാത്രി പ്രാർത്ഥിച്ച സംഭവങ്ങൾ, അവൻ രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. അവിടുന്ന് 6-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം. അതുകൊണ്ട് തന്നെ നവംബർ മാസം നമുക്ക് ഈ വരുന്ന മാസത്തിൽ മുഴുരാത്രി പ്രാർത്ഥനയുണ്ട്. രാത്രി 9 മണിക്ക് തുടങ്ങി പ്രഭാതം വരെ നീളുന്ന മുഴുരാത്രി പ്രാർത്ഥന, അത്തിനുദിന മറവിലെന്ന ശുശ്രൂഷയോടൊപ്പം തന്നെ ഒരു രാത്രി നവംബർ മാസം നാം പ്രാർത്ഥിക്കും. ഇപ്പോഴേ ഒരുങ്ങണം, ഒരു മുഴുരാത്രി നാം ദൈവസന്ധിയായിരിക്കും. പൗരുഷം എടുക്കുന്ന ഈ മുഴുരാത്രി പ്രാർത്ഥന ഓരോ പ്രോഗ്രാമിന് വേണ്ടി ഓരോന്ന് ചെയ്യുകയല്ല, കർത്താവ് ഓരോന്ന് പറയുമ്പോൾ മാത്രം നിയോഗങ്ങളാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിയോഗങ്ങൾ ചെയ്യുന്നതും പ്രോഗ്രാമും തമ്മിൽ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിപ്പം ദൈവം തന്ന ഒരു ആത്മനിയോഗമാണ് രാത്രി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് മുഴുരാത്രി പ്രാർത്ഥനയ്ക്കായി നമ്മളെല്ലാവരും ഒരുങ്ങണം. 3-ാമത്തെ വെള്ളിയാഴ്ച രാത്രിയിൽ നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ് മുഴുരാത്രി പ്രാർത്ഥനയെ. കാരണം ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് മലയിൽ ചെന്നിട്ട് ദൈവത്തോടുള്ള പ്രാർത്ഥനയെ രാത്രി മുഴുവൻ കഴിച്ചു. ആ രാത്രി പ്രാർത്ഥനയെ വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും, ഞാനത് വിശ്വസിക്കുന്നു. നമ്മളിപ്പോഴേ അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. മുഴുരാത്രി പ്രാർത്ഥന ആയിരങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ടൈം സോണുകളിൽ ഇരിക്കുന്നവർക്കും ആ പ്രാർത്ഥനയെ പങ്കുചേരാൻ കഴിയും. അങ്ങനെ വലിയ ദൈവപ്രവൃത്തി അവിടെ ചെയ്യാനായിട്ട് കർത്താവ് ചെയ്യും. അപ്പോൾ നമ്മളവിടെ കാണുകയാണ് ഈ 6-ാം അധ്യായത്തിൽ ശബത്തിലിങ്ങനെ ഓരോ സംഭവം പ്രാർത്ഥിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറേ സംഭവങ്ങളുണ്ട്. വിളഭൂമിയിൽ കൂടെ കർത്താവ് ഇങ്ങനെ പോകുമ്പോൾ ശിഷ്യന്മാർ കതിരി പറിച്ച് കഴിക്കുകയാണ്, തിരുമി തിന്നുകയാണ്. അപ്പം പരീശന്മാർ ചെല്ല് വന്നിട്ട് ഈ ശബത്തി വിഹിതമല്ലാത്ത ചെയ്യുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ യേശു കർത്താവ്
പറയുകയാണ്. ദാവീദും തനിക്കും കൂടെയുള്ളപ്പം വിശുദ്ധമ്പ ചെയ്തതെന്ത്? അവർ ഇങ്ങനെ കാഴ്ചയപ്പം എടുത്ത് കഴിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കവിടെ യേശുവിനെ ഒന്ന് കർത്താവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ആ കൂട്ടത്തിനിങ്ങനെ പോകുമ്പോൾ ശിഷ്യന്മാരിങ്ങനെ കതിര് പറിച്ച് കഴിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന് വന്നൊരു തെറ്റാണ്, വേണമെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുമായിരുന്നു. കാരണം ഒരു കതിര് പറിച്ച് കഴിച്ചതുകൊണ്ട് വയറ് നിറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അവരിങ്ങനെ ഒന്ന് ചെയ്തു, ആ പ്രവൃത്തി ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അത് പരീശന്മാർ കണ്ടു. ഈ പരീശന്മാർ എന്തിനും ഏതിനും ഇങ്ങനെ നോക്കിയിരിക്കുന്നവരാണ്. പരീശന്മാരാരാണ് കഴിഞ്ഞ ദിവസം കെ സി ശ്യാമൽ സാറ് പറഞ്ഞ് ഈ പരീശന്മാരെന്ന് പറയുക അത് ഒരു പ്രസംഗിക്കേണ്ട വിഷയമാണ്. എന്തിനും ഏതിനും കുറ്റമൊക്കെ കാണുന്ന, എന്തിനും കുറ്റങ്ങളെ മാത്രം കാണുന്നത്. ഇപ്പം തന്നെ നമ്മളിങ്ങനെയൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ഓരോ കുറ്റങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഈ ഉപദേശിമാരുടെയൊക്കെ പ്രയാസങ്ങൾ വലുതാണ് പ്രിയരെ. നല്ലപോലെ ഓരോരുത്തർക്കും ഓരോന്ന് ഇഷ്ടമാണ്. ഒന്ന് തുള്ളിച്ചാടി ആരാധിച്ചാൽ അവൻ്റെ തുള്ളൽ ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇനിയും തുള്ളിയില്ലെങ്കിൽ ഇന്ന് തന്നെ ആരാധന ഇല്ലയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം തുള്ളാനൊക്കത്തില്ല, ശാന്തമായിട്ട് നിൽക്കാനൊക്കത്തില്ല. കൈയടിച്ച് പാടിയാൽ അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലല്ല നമുക്കിങ്ങനെ ശാന്തമായിട്ട് പാടിയാൽ പറയാവുന്നവരുണ്ട്. പിന്നെ പുതിയ പാട്ട് പാടുന്നവർക്ക് ഇവനെങ്ങനൊന്നും അറിയാത്ത ഒരു പാട്ടുമായിട്ട് വന്നതെന്ന് പറയുന്നവരുണ്ട്. പഴയ പാട്ട് പാടിയാൽ ഇത് പഴയ പാട്ടാണെന്ന് പറയുന്നവരുണ്ട്. ആഞ്ഞ് പ്രസംഗിച്ചാൽ ബഹളമാണെന്ന് പറയും, ശാന്തമായിട്ട് പ്രസംഗിച്ചാൽ ബുദ്ധി എന്നാന്ന് പറയും. അപ്പം ബുദ്ധി എന്ന് പ്രസംഗിക്കാനൊക്കത്തില്ല, ആഞ്ഞ് പ്രസംഗിക്കാനൊക്കത്തില്ല. അപ്പോൾ എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നവരാണ് ഈ പരീശർ. അവരാണ് ഈ പരീശ ഭാവമുള്ളവർ. അപ്പോൾ അത് നമുക്കൊക്കെ ഇങ്ങനെ കാണാവുന്നവരാണ്. ഒരു പക്ഷേ നമ്മളിലൊക്കെ ആ ഭാവം കാണാം ഓരോ വിഷയങ്ങളിൽ. അങ്ങനെ അവരിങ്ങനെ കുറ്റം പറയുകയാണ്, അതാണ് നിൻ്റെ ശിഷ്യന്മാരിങ്ങനെ കഴിച്ചത്. പക്ഷേ യേശു ആ കൂട്ടത്തിൽ ശിഷ്യന്മാരോട് നീ എന്തിനാണ് ഇപ്പം കഴിക്കാൻ പോകാൻ ചോദിച്ചായിരുന്നെങ്കിൽ പരീശന്മാരവരെ കല്ലെറിഞ്ഞു. ശബത്തിൽ ലംഘിച്ചവർക്കൊക്കെ ഭയങ്കര ശിക്ഷയാണ്, ആ ശിക്ഷകൾ അവർക്ക് കൊടുത്തതന്നെ. പക്ഷേ യേശു അപ്പം ഡിഫെൻഡ് ചെയ്യുകയാണ്. എന്താണ് കാര്യം? നിങ്ങളെന്തിനാണ് ഇങ്ങനെ നമ്മുടെ ദാവീദ് കാഴ്ചയപ്പം എടുത്ത് കഴിച്ചില്ല, പിന്നാണ് ഒരു കതിര് പറിച്ചു ചോദിച്ചുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുകയാണ്. എനിക്കവിടെ കർത്താവിനെ ഇഷ്ടപ്പെട്ടു. ഈ കൂട്ടത്തിൽ കൂടി പറയാൻ എല്ലാവരും ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ നമുക്കറിയാം, ഒരു കൊച്ചൊക്കെ ഇങ്ങനെ എവിടെങ്കിലും ഇട്ട് പോയിട്ട് ഒരു പ്രേമവും ഒക്കെ പറ്റിയെങ്കിൽ, എൻ്റെ പൊന്നു മക്കളെ പ്രേമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശമൊന്നും ഇടിഞ്ഞ് വീഴത്തില്ല കേട്ടോ. പ്രേമിക്കരുത്, ഇനി ഞാൻ പ്രേമിച്ചെന്ന് പറഞ്ഞൊന്നും പറയല്ലേ. പക്ഷേ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചാൽ ഉടനെ അച്ഛൻ അടിക്കുന്നു, അമ്മ തൊഴിക്കുന്നു, മൂത്താങ്ങളെ കുനിച്ചു നിർത്തി ഇടിക്കുന്നു, അമ്മാവൻ വന്നിട്ട് അമ്മാവൻ്റെ മക അടി, എല്ലാവരും കൂടെ അടിച്ചു ഈ കൊച്ചൻ തോയി, അത് ചത്തുപോകത്തില്ലേ. ഇങ്ങനെയൊക്കെ ചെറിയൊരു അപജയങ്ങളൊക്കെ വരുമ്പോഴും ഇങ്ങനെ കൂട്ടത്തിൽ കൂടി കുറ്റപ്പെടുത്താതെ സാരമില്ലെന്ന് പറയുന്ന ഒരുവനുണ്ടെങ്കിൽ അവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. എല്ലാവരുടെയും കൂട്ടത്തിൽ കൂടാത്ത, കൂട്ടത്തിൽ കൂടി കുറ്റം പറയാത്ത ഒരാളുണ്ട്, അതാണ് യേശു. തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ജീവിതത്തിൽ എവിടെയൊക്കെയോ ഒന്ന് തെറ്റുകൾ പറ്റി തിരുത്താൻ തയ്യാറാണ്. പക്ഷെ തിരുത്താൻ സമ്മതിക്കാതെ അത് പറഞ്ഞ് ഇന്നും ഇന്നും എവിടെയോ ഒരിക്കൽ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ പേരിൽ ഇന്നും ആക്ഷേപിക്കപ്പെടുന്നവർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇന്ന് ആക്ഷേപിക്കാത്ത ഒരാളുണ്ട്, അവിടുത്തെ പേര് യേശു എന്നാണ്. കൂട്ടത്തിൽ കൂടി ഇങ്ങനെ ആക്ഷേപിക്കാത്ത ഒരാൾ, അതാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു എല്ലാവരുടെയും കൂട്ടത്തിൽ ഇന്ന് നമ്മളെ കല്ലെറിയുന്നവനല്ല. കർത്താവ് പറയുകയാണ്, നമ്മുടെ യേശു ദാവീദ് അങ്ങനെയല്ല ചെയ്ത, ഡിഫെൻഡ് ചെയ്യുകയാണ്. നമ്മളെ ഡിഫെൻഡ് ചെയ്യുന്ന എന്നും നമ്മുടെ കർത്താവാണ്. ആറാമധ്യായത്തിലേക്ക് നീണ്ടും പോകുമ്പോൾ വലങ്കൈ വരണ്ട ഒരു മനുഷ്യനെ കാണുകയാണ്. ദൈവം അവനെ സുഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഭാഗം ഞങ്ങളുടെ ദൈവദാസൻ അനീഷ് പാസ് പ്രസംഗിച്ചു. ഉപയോഗിക്കാതിരിക്കുന്നതുകൊണ്ട് വരണ്ടു പോകാം, രോഗം കൊണ്ട് വരണ്ടു പോകാം, ബന്ധനങ്ങൾ കൊണ്ട് വരണ്ടു പോകാം. എനിക്കറിയാം ഇത് രണ്ടുമല്ലാതെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒത്തിരി കരങ്ങൾ, ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരുന്ന കരങ്ങൾ, അനേകർക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരുന്ന കരങ്ങൾ ഒരു പക്ഷേ ബന്ധിക്കപ്പെട്ടൊക്കെ പോകാം. പക്ഷേ വരണ്ട കൈയുള്ള മനുഷ്യരെ സുഖപ്പെടുത്തുന്ന ഒരു കർത്താവുണ്ട്. അത് കഴിഞ്ഞിട്ട് കർത്താവ് രാത്രി മുഴുവനും ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പോയി എന്ന് നാം കാണുകയാണ്. വീണ്ടും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും പ്രാർത്ഥനയിൽ മുമ്പോട്ട് പോകുമ്പോൾ ഓരോരോ സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഒമ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ അവൻ തനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന് കാണും. യേശു കത്ത് ലൂക്കോസ് 9:18 തനിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ തൊട്ട് മുമ്പ് കാണുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണ്? യേശു കർത്താവിൻ്റെ അടുക്കൽ ഇങ്ങനെ ഒത്തിരി പേര് വന്നു. അപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, അവരെ പകൽ കഴിവാറായി, അവരെ മരുഭൂമിയിലായിക്കൊണ്ട് ചുറ്റും ഊരുകളിലും കുടികളും പോയി രാത്രി പാർപ്പാൻ ആഹാരം വാങ്ങുവാൻ വേണ്ടി അവരെ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, അവർക്ക് ഭക്ഷിപ്പം കൊടുക്കണം, 5 മീനും അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഏകദേശം 5000 പുരുഷന്മാരുണ്ടായിരുന്നു. അപ്പം കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെന്ന് ചോദിച്ചു. ജനത്തെ 50 വീതം പന്തിപന്തിയായി ഇരുത്താൻ പറഞ്ഞു. അപ്പോൾ 5000 പേര് പുരുഷന്മാരുണ്ട്, പിന്നെ സ്ത്രീകളും കുട്ടികളും ഒക്കെ കാണും. അപ്പോൾ അവരെ 50 വീതം പന്തിപന്തിയായി ഇരുത്തി. ഒരു കാര്യം ഓർത്തോണേ, കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഈ വിളമ്പൊക്കെ അനുഭവിക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കണം. 12 മണിക്കൂറൊക്കെ നമ്മൾ ഇരിക്കുകയല്ലേ. ചെറുക്കൊണ്ട് ഞാൻ വലിയ അച്ഛനാണ്, ഇന്ന് വരെ ഒരുത്തൻ്റെ മുമ്പിൽ ഞാൻ ഇരുന്നിട്ടില്ലെന്ന് പറയുന്നവർക്ക് ഇവിടെ വിളമ്പാനൊന്നുമില്ല. ദൈവത്തിൻ്റെ സന്ധി ഇരുന്ന് കൊടുക്കണം, അതിന് ശാന്തമായിട്ടൊന്ന് ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ ഇരിക്കുകയാണ്, 7 ദിവസമായി ഇരിക്കുന്നു. ഇന്ന് 10 മണിക്കൂർ 12 മണിക്കൂറായി ഇരിക്കുന്നു. തമ്പുരാൻ്റെ അടുക്കെ ഇരിക്കുകയാണ്. ഇരുന്നവർക്കെല്ലാം ദൈവം വിളമ്പും
പ്രിയരെ, അവൻ്റെ പന്തിയിൽ വന്നവർക്കെല്ലാം, ഇരിക്കാൻ തയ്യാറായവർക്കെല്ലാം വിളമ്പാൻ അവിടുത്തെ കയ്യിലുണ്ട്. അവൻ ഇരുത്തുകയാണ്. എന്നിട്ട് എല്ലാവരെയും ഇരുത്തിയിട്ട് അഞ്ചപ്പവും രണ്ട് മീനും എടുത്തുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കി അവയെ അനുഗ്രഹിച്ചിട്ട് നുറുക്കി കൊടുക്കുകയാണ്. എനിക്കൊരു കർത്താവിനെ അറിയാം, അവരുടെ ആവശ്യം വലുതാണ്. 5000 പുരുഷന്മാരും അതിൻ്റെ പ്രിയ ആൾക്കാരും എല്ലാം ഉണ്ട്. പക്ഷേ കയ്യിലെന്തുണ്ട്? അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്. ആവശ്യം വലുത്, കയ്യിലൊന്നുമില്ല. പക്ഷേ കർത്താവിൻ്റെ കയ്യിലേക്ക് അതിനെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു കാര്യം ഉറപ്പാണ്, ആവശ്യം വലുത്, കയ്യിലുള്ളത് ചെറുത്. എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുമ്പോൾ അവിടുത്തെ കയ്യിൽ ഏൽപ്പിച്ചാൽ അതിനെ എടുത്തിങ്ങനെ നുറുക്കുമ്പോൾ, വാഴ്ത്തി നുറുക്കുമ്പോൾ അത് വർദ്ധിക്കും. ഇന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ ഒത്തിരി പേരതൊക്കെയാണ് വിളിച്ചത്. കാര്യങ്ങൾ വലുതാണ്, പ്രശ്നങ്ങൾ വലുതാണ്, എന്നാൽ കയ്യിലുള്ളത് ചെറുതാണ്. എന്ത് ചെയ്യും? എനിക്കൊരു കർത്താവിനെ അറിയാം, കയ്യിലുള്ളത് കൊണ്ടപ്പാ, ഇതേ ഉള്ളപ്പാ, ആവശ്യം ഇന്നതാണെന്നൊക്കെ പറഞ്ഞാൽ അതിനെ എടുത്ത് വാഴ്ത്തി വർദ്ധിപ്പിച്ച് മിച്ചം വരുത്തുന്നൊരു ദൈവമുണ്ട്. എല്ലാവരും തിന്ന് ശേഷിച്ചു, കഷണം 12, ബാക്കി 12 കൊട്ട നിറച്ചെടുത്തു എന്ന് കാണുകയാണ്. 11 അധ്യായത്തിൽ കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചതായിട്ട് നാം കാണുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 11 അധ്യായത്തിൽ കർത്താവ് പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. 18 അധ്യായത്തിൽ കർത്താവ് പറയുന്നു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ലൂക്കോസ് 18:1, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്, പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്, പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. 19 അധ്യായത്തിൻ്റെ 46 വാക്യത്തിൽ കാണുന്നു, എൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്. നമ്മൾ ഒരാലയമൊക്കെ പണിയുമ്പം, ഒരു ചർച്ച് പണിയുമ്പോൾ എത്ര 1000 ലക്ഷക്കണക്കിന് രൂപ മുടക്കിയല്ലേ ഒരു ചർച്ച് പണിയുക. പണ്ടത്തെ പോലെയുള്ള കൊച്ചു ഹോളുകളല്ല, ഇന്ന് ആലയങ്ങളൊക്കെ വൃത്തിയായിട്ട് അപ്പോഴുവേ പണിയുക. അത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി അത് ചെയ്യുമ്പോൾ അത്, പക്ഷേ അവിടെ പലപ്പോഴും എത്ര മണിക്കൂറാണ് ബിസിനസ് കിടക്കുക. ഒരാൾ ഇപ്പോൾ ഇനി ആലയങ്ങളൊക്കെ തുറക്കുമ്പോൾ, ഒരു പക്ഷേ ശുശ്രൂഷകരും ആലയത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ എന്നെ കേൾക്കുന്നുണ്ട്, ഒരു ബിസിനസ് നമ്മളൊരു 50 ലക്ഷം രൂപ മുടക്കി തുടങ്ങുകയാണ്. അവരെ നിർബന്ധിക്കും, നിർബന്ധമായിട്ട് അവർ പറയും, എല്ലാ ദിവസവും കട തുറക്കും. ഞായറാഴ്ച പോലും നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിയാണ് കട അടച്ചിടുക. ഒരു ബന്ധമൊക്കെ വന്നാലോ, അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ നിവൃത്തിയിലാണ്. ഈ ബിസിനസ്സുകാരുടെ ഒരു പ്രശ്നമുണ്ട്, അളിയൻ മരിച്ചാലും അമ്മാച്ചൻ മരിച്ചാലും അവർക്ക് പോകാൻ പാടാണ്. കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഭാര്യ സഹോദരിമാരൊക്കെ പറയും, ഞങ്ങളുടെ വീട്ടിൽ ഒരു പരിപാടിക്കും അച്ചായൻ വരത്തില്ല, കട കട കട. അച്ചായനോട് ചോദിച്ചാൽ പറയും, ഒരു കട ഒരു ദിവസം അടച്ചിട്ട് കസ്റ്റമർ വന്നിട്ട് അന്ന് അടവാണെങ്കിൽ അപ്പുറത്ത് പോയാൽ പിന്നെ ചിലപ്പോൾ ഇപ്പുറത്ത് വരത്തില്ല. അതുകൊണ്ട് നിവൃത്തി ഉണ്ടെങ്കിൽ കട അടയ്ക്കത്തില്ല. എന്താ കാര്യം? അങ്ങേര് 19 ലക്ഷം രൂപ മുടക്കി ഒരു ബിസിനസ്സിന് മുടക്കിയതാണ്. അതുകൊണ്ട് അത് എല്ലാ ദിവസവും ബിസിനസ് കിടക്കും. ഏറ്റവും കുറഞ്ഞത് എത്ര നേരം ബിസിനസ് കിടക്കും? രാവിലെ 9 മണി തുടങ്ങിയാൽ വൈകിട്ടൊരു 7 മണി വരെ, കുറഞ്ഞത് 10 മണിക്കൂർ അതിനകത്ത് ബിസിനസ് കിടക്കും. അങ്ങനെ ബിസിനസ്സുകാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ബിസിനസ്സുകാരുടെ പ്രിയപ്പെട്ട ദിവസം ഇതുപോലൊക്കെ തന്നെയാണ്. ചർച്ച് ബിസിനസ്സാണെന്ന് ഞാൻ പറയില്ല. 10-9 ലക്ഷം രൂപ മുടക്കി ഒരു ആലയം നടന്നാൽ അവിടെ ഒരു ബിസിനസ് കിടക്കണം. ആ ബിസിനസ് മറ്റൊന്നല്ല, പ്രാർത്ഥന എന്ന ബിസിനസ്സാണ്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ, ഞായറാഴ്ച കഷ്ടിച്ചൊരു 4 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ, അത് ഒരു മിനിറ്റ് കൂടിയ സൺഡേ സ്കൂൾ ഉൾപ്പെടെയാണ് ഇതൊക്കെ, അപ്പോൾ അല്ലെ 3.5 മണിക്കൂർ, പിന്നെ വെള്ളിയാഴ്ച ഒരു 2 മണിക്കൂർ, 4-5 മണിക്കൂറാണ് ബിസിനസ് നടക്കുക, അല്ല കോവിഡാനന്തര. അതുകൊണ്ടാണ് ഈ പൗർവേഷന് നിരന്തരമായി കിട്ടുന്ന സമയങ്ങളെല്ലാം ഇങ്ങനെ പ്രാർത്ഥന നടത്തുന്നത്. ഒറ്റക്കാര്യത്തിന് എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് അറിയപ്പെടുന്നു. ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവരുടെ ആ കൂട്ടായ്മകളൊക്കെ വന്ന് ഇത്രയും ആ പണമൊക്കെ ചെലവ് ചെയ്ത് ഈ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ ഇത് അറിയപ്പെടണം, മറ്റൊന്നായിട്ടല്ല, പ്രാർത്ഥനാലയം എന്നറിയപ്പെടണം. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. എല്ലാ മനുഷ്യരുടെയും വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഇന്ന് 24x7 എത്രയോ പേര് പ്രാർത്ഥിക്കുകയാണ്. അവർ പലരും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചടങ്ങിന് പ്രാർത്ഥിക്കുന്നവരല്ല, കർത്തദാസന്മാരാണ്. വിഷയങ്ങളൊക്കെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്നറിയപ്പെടണം, പ്രാർത്ഥനാലയം എന്നറിയപ്പെടണം. വീണ്ടും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ 21 അധ്യായത്തിൽ കാണുന്നു, ആകയാൽ സംഭവിപ്പാനുള്ള, 21 അധ്യായത്തിൻ്റെ 36-36 വാക്യം, സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകേണ്ടതിനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാനും പ്രാപ്തരാകേണ്ടതിന് സദാസമയം ഉണർന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ ഇങ്ങനെ ഒഴിഞ്ഞു പോക്കുണ്ട്. ഈ ഉപവാസ പ്രാർത്ഥനയെ തന്നെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പോലും വ്യക്തിപരമായി വലിയ മരണത്തിൻ്റെ വക്കോളമൊക്കെ എത്തിയിട്ട് ഇങ്ങനെ തലമുടിനാരൻ ഒഴിഞ്ഞു പോയ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. എനിക്കൊരു കർത്താവിനെ അറിയാം, നമ്മളോട് ദൈവം ചിലപ്പം പ്രാർത്ഥിക്കാനൊക്കെ പറയുമ്പോൾ അങ്ങ് ഇരിക്കണം പ്രിയരെ. ഈ പ്രാർത്ഥനയിൽ ഒരു കാര്യം സംഭവിക്കും, നമ്മളിങ്ങനെ ആകാശത്തേക്ക് നോക്കി മുഷ്ടിയുദ്ധം ചെയ്യുമെന്നല്ല. എന്താണ് ഈ മുഷ്ടിയുദ്ധം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ, ഈ 3ാം കൂടെ രാഷ്ട്രീയക്കാർ ഇങ്ങനെ പ്രസംഗിക്കുമ്പം കൈയൊക്കെ ചുരുട്ടി ചോദിക്കത്തില്ലേ, എന്താണ് 1976 ഇവിടെ എന്തുണ്ടായി, 83 ഇവിടെ എന്തുണ്ടായി? ഇവിടെ ഒന്നും ഉണ്ടായില്ല, ഇവിടെ ഉണ്ടായതൊക്കെ ഇങ്ങനെയൊക്കെ പോവും. നാളെ പ്രത്യേക ചരിത്രമൊന്നും, ചുമ്മാ ആവേശത്തിലൊക്കെ പ്രസംഗിക്കും. നമ്മളിങ്ങനെ കൈയുരുട്ടി, പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് എൻ്റെ അപ്പച്ചൻ, ഇങ്ങനെ ഒരു വലിയ ഒരു
ഓൺലൈൻ ആയതുകൊണ്ട് പറയുന്നില്ല, ഒരു മുദ്രാവാക്യം ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു പ്രത്യേക അതൊരു മലയാളം വാക്കല്ല, ആ വാക്ക് ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ കൂട്ടത്തിൽ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് മുദ്രാവാക്യം വിളിക്കാൻ അറിയത്തില്ല. ആവേശത്തോടെ ഇങ്ങനെ പുറകെ പോകുമ്പോൾ അവർ ഇന്ന് ആ മുദ്രാവാക്യം വിളിക്കുമ്പോൾ അമ്മച്ചി പുറയിന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് അവുത്തൽ ഒന്നുകൂടെ കൂട്ടത്തിൽ പറയാൻ അറിയത്തില്ല. അമ്മച്ചി ഇങ്ങനെ എൻ്റെ അപ്പ പറഞ്ഞു, ഞങ്ങളുടെ കാലിനൊരു ചട്ടുള്ള അമ്മച്ചിയാണ്, അമ്മച്ചി ഇങ്ങനെ ചട്ടി ചട്ടി ആ അവരാ. ഞാൻ ഓൺലൈനിൽ അത് പറയുന്നത് ശരിയല്ല അല്ലേ? അപ്പോൾ എന്നാലും കുഴപ്പമില്ലായിരിക്കും അല്ലേ? അപ്പോൾ പോട്ടെ. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ പറയും, ഇൻകുലാബ് എന്ന് പറയുമ്പോൾ അവത്തൽ ഒന്നുകൂടെ അമ്മച്ചിക്ക് പറയാൻ അറിയത്തില്ല. അപ്പം നമ്മുടെ പൊന്നു പ്രിയപ്പെട്ടവരെ, അറിയാൻ വയ്യാത്ത എന്തോ ഒന്നല്ല വിളിച്ചു പറയുക. ആരോടാ പ്രാർത്ഥിക്കുന്നറിയാം, ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, അവൻ്റെ സന്നിധിയിലാണ് നാം പ്രാർത്ഥിക്കുക. കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ച് വലിയ സംഭവങ്ങൾ ഒഴിഞ്ഞു പോകും. എല്ലാവരും കരങ്ങളൊന്ന് ഉയർത്തി പ്രാർത്ഥിച്ച്, ഒരു ജോർജ് കുട്ടിച്ചാൻ ഇപ്പം വിളിച്ചു, ജീവന് വേണ്ടി ഐ സി യു കിടന്നുകൊണ്ട് ശ്വാസത്തിന് പെടയുന്ന ആ പ്രിയപ്പെട്ടവന് വേണ്ടി പ്രാർത്ഥിക്കാൻ തൻ്റെ ആ ഭാര്യ സഹോദരി കരഞ്ഞുകൊണ്ട് വിളിച്ചു, കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചാട്ട് ജീവനെ അയക്കണേ, സംഭവിപ്പാനുള്ളതെല്ലാം ഒഴിഞ്ഞു പോകണേ കർത്താവ്. ഒത്തിരി പേരുടെ ജീവിതത്തിൽ നിന്ന് ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു പോകാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് ഷക്കാന റീഖാല ഹത്തന റീഖന ഹതന. ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഒത്തിരി കുടുംബങ്ങളിൽ ശത്രു ദൃഷ്ടി വച്ചിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങളുടെ ദുഷ്ട ദൃഷ്ടികൾ യേശുവിൻ നാമത്തിൽ ഒഴിഞ്ഞു പോകട്ടെ. അർക്കന പകയൻ്റെ കണികളിലും പകരുന്ന വ്യാധിയിലും പാവവും എല്ലാം വിടു. നിൻ്റെ വശത്ത് 1000, നിൻ്റെ വലത്ത് വശത്ത് 10,000 എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ലെന്ന് പറഞ്ഞ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സമാപന നിമിഷങ്ങളിൽ ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളും കുടുംബങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകട്ടെ. എല്ലാ കുടുംബങ്ങളും ഇപ്പോൾ പങ്കുചേർന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഉപവാസത്തോടെ പങ്കുചേരുമ്പോൾ നിങ്ങളെല്ലാവരും കരങ്ങൾ ഉയർത്തി വചനമെന്ന് പറഞ്ഞ് ഈ സംഭവിക്കാനുള്ളതെല്ലാം ഒഴിഞ്ഞു പോകട്ടെ. ഷഖാന റീഖാല ഹത്തന റിഗന ഹതന റിഗന ഷഗന റഗന, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദുരന്തങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്ന ഒരു സന്ധ്യയാണ് ഈ സന്ധ്യ. ചില കുടുംബങ്ങളിലേക്ക് മരണത്തിൻ്റെ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞങ്ങളോട് ദൈവാത്മാവ് പറഞ്ഞു ഏറെ നേരം പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ പിന്നെയും പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ മരണത്തിൻ്റെ വക്കോളം എത്തിയിട്ട് ഒഴിഞ്ഞു പോകുന്നത് കണ്ണിൻ്റെ മുമ്പിൽ കണ്ടു പ്രിയരെ. കണ്ണിൻ്റെ ഹൃദയം നിറഞ്ഞൊക്കെയായി പറയുക, കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് കണ്ടു ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിൻ്റെ വക്കോളം എത്തിയിട്ടൊക്കെ തമ്പുരാൻ മാറ്റിവിടുന്നത് ഇന്ന് രാത്രി ഒഴിഞ്ഞുപോക്കിൻ്റെ രാത്രിയാണ്. ഹാറാ ഖാറാബ ഷംധുനിയ റഗന ഹദന, എല്ലാവരും അല്പസമയം സ്തോത്രം ചെയ്താട്ട് അല്ലെലുയ്യ അല്ലെലുയ്യ അല്ലെലുയ്യ. ഈ രാത്രി ഒഴിഞ്ഞുപോക്കിൻ്റെ രാത്രിയാണ്. ഈ സംഭവിപ്പാനുള്ളതെല്ലാം ഒഴിഞ്ഞു പോകും. നിങ്ങളെല്ലാവരും കരങ്ങൾ ഉയർത്തിയാട്ട് വിശ്വാസത്താൽ. ഞങ്ങൾക്ക് നിങ്ങളെ കാണത്തില്ല എന്നാൽ നമ്മളെല്ലാം കാണുന്നൊരു സ്വർഗ്ഗമുണ്ട്. സ്വർഗ്ഗം ഇങ്ങനെ തുറന്ന ദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഈ സന്ധ്യയിൽ കരങ്ങൾ ഉയർത്തി പറഞ്ഞ് സംഭവിക്കാനുള്ളതെല്ലാം ഒഴിഞ്ഞു പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ദുരന്തങ്ങളെ, എല്ലാ അനർത്ഥങ്ങളെ, പ്രത്യേകിച്ച് അകാല മരണങ്ങൾ, റഖ റഗതന ഷകല ഹദന, മരണത്തെ ഞങ്ങൾക്ക് പേടിയില്ല. എന്നാൽ സമയത്തിന് മുമ്പേ ഒതുക്കുവാൻ വ്യാപരിക്കുന്ന, ആരോഗ്യമുള്ള ചിലരെ കിടത്തിലാക്കാൻ വ്യാപരിക്കുന്ന, ഊറാക്കാറ ഓടിക്കൊണ്ടിരിക്കുന്ന ചിലനെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ദുഷ്ട ആധിപത്യങ്ങളെ, അതിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും യേശുവിൻ നാമത്തിൽ അത് ഒഴിഞ്ഞു പോകുവാൻ ഞങ്ങളിന്ന് അധികാരത്തോടെ കൽപ്പിക്കുകയാണ്. അധികാരത്തോട്, പ്രത്യേകിച്ച് ദുർവർത്തമാനങ്ങൾ വരുത്തുവാൻ ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളും യേശുവിൻ നാമത്തിൽ ഒഴിഞ്ഞു പോകട്ടെ. ഈ സംഭവിക്കാനുള്ളതെല്ലാം ഒഴിഞ്ഞു പോകേണ്ടതിന്, മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാനും പ്രാപ്തരാകേണ്ടതിന് സദാകാലം ഉണർന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. 23-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം 22-ാമത്തെ അധ്യായത്തിൽ കർത്താവ് ഗദസമലിലേക്ക് എത്തുകയാണ്. ഞാനിത് ഈ ഭാഗങ്ങൾ ഇവിടെ പറഞ്ഞു. എന്നാൽ ഇന്ന് രാത്രി വീണ്ടും ദൈവാത്മാവിനോട് പറഞ്ഞ് ആ ഭാഗങ്ങളൊന്ന് പറയണമെന്ന്. കർത്താവ് ഇങ്ങനെ ഗദസമലിൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആഗണിയുടെ ദിവസം ആ രാത്രി അതാണ് മരണത്തിൻ്റെ വേദന. തന്നെ ഇങ്ങനെ അവോളം ഗ്രസിച്ച, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിലും നീക്കണമെന്ന് പ്രാർത്ഥിച്ച രാത്രി കർത്താവ് എന്നിട്ട് ഗദസമനയിൽ മുട്ടുകുത്തിയാണ്. എങ്ങനെയാണെന്ന് കാണുന്നുണ്ട്. ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വരണം. ഏറ്റവും സ്നേഹിച്ച ശിഷ്യരും മത്രോസും യാക്കോബും യോഹന്നാനും ആ ഒരു ക്ലോസ് സർക്കിളുമായിട്ടൊക്കെയാണ് ആ വേദനയെ പോവുക. വേദന എല്ലാവരോടും പറയാനൊക്കത്തില്ലോ, ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളവർ. പക്ഷേ അവർക്കും അത് മനസ്സിലാകത്തില്ല, ക്ലോസ് സർക്കിളിനൊന്നും മനസ്സിലായില്ല. അവരെയും കൊണ്ടുപോയി എന്നിട്ട് 41-ൽ താൻ അവരെ വാങ്ങിപ്പോകുന്ന രാത്രിയാണ്. പിന്നെ ക്രൂശീകരണമൊക്കെയാണ്, പീഡാസഹനത്തിൻ്റെ അതിൻ്റെ മൂർധന്യത തുടങ്ങുകയാണ്. 41-ാം വാക്യം, അവരെ വിട്ടൊരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി. ഞാൻ എപ്പോഴും ഓർത്തിട്ട് എന്തിനാ അപ്പോൾ ആ വാക്ക് അവിടെ എഴുതിയിരിക്കുക. കല്ലേറ് ദൂരം ശിഷ്യരോട് ആ വാക്കെന്ന് പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ ഞാനിനിയും ഭൗതികമായി നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഇല്ല, ഞാൻ നിങ്ങളെ വിട്ടുപോകുകയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരും, കല്ലേറ് ദൂരമുണ്ട്. എന്തായി കല്ലേറ് ദൂരം? കല്ലേറ് ദൂരം അവനവൻ്റെ ദൂരമാണ്. ഒരു കൊച്ചു കുഞ്ഞ് കല്ലെറിഞ്ഞാൽ അത് അവൻ്റെ ദൂരമാണ്, ഇച്ചിരി പോകും. ഒരു വിറയ്ക്കുന്ന അപ്പച്ചൻ കല്ലെറിഞ്ഞാൽ ഇച്ചിരൂടെ പോകും, അല്ലേ ശകലം പോകും. എന്നാൽ ആരോഗ്യമുള്ളൊരു കൊച്ചൻ കല്ലെറിഞ്ഞാൽ അതങ്ങ് ദൂരെ പോകും. കല്ലേറ് അവനവൻ്റെ ദൂരത്തില്ല.
ഈ കർത്താവിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് പ്രിയരെ, അവൻ നമ്മുടെ ദൂരത്തുണ്ട്, അവരവരുടെ ദൂരത്തിൽ അവനുണ്ടെന്നുള്ള പ്രത്യേകത, അവരവരുടെ ദൂരത്തിൽ അവനുണ്ടെന്നുള്ള പ്രത്യേകത. ഒരു കൊച്ചു കുഞ്ഞ് ഒരു ദിവസം പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. പഠിക്കാനൊക്കെ ഇച്ചിരി മോശമാണ്. ആ കുഞ്ഞിങ്ങനെ ഞാനും ചെന്ന് ആ വീട്ടിൽ ചെല്ലുമ്പം കുടുംബ പ്രാർത്ഥനയിൽ മുട്ടുകുത്തി സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുപ്പച്ച സ്കൂളിൽ ചെന്നപ്പോൾ ആ ടീച്ചർ ഏതാണ്ടൊക്കെ പറഞ്ഞ്, എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ലെന്ന്, അവർക്ക് മനസ്സിലായില്ല, അവരെന്നെ തല്ലി, ഒന്നും ടീച്ചറെ മാറ്റണം അല്ലേ ബുദ്ധി തരണം, ഒന്നും ടീച്ചറെ മാറ്റണം അല്ലേ ബുദ്ധി തരണം, എനിക്ക് തല്ലുകൊള്ളാനൊക്കത്തില്ല. അവൻ്റെ ദൂരത്തൊരാളുണ്ട്, യേശു കുഞ്ഞിൻ്റെ ദൂരത്ത്, അവനെ മനസ്സിലാക്കാൻ കുഞ്ഞിൻ്റെ ദൂരത്ത് യേശു. ചിലക്ക് നമ്മളിങ്ങനെ മനസ്സിലാകത്തില്ലോ. പൂന്തോട്ടത്തിൽ കൂടെ ഒരു മനുഷ്യനിങ്ങനെ പൂന്തോട്ടമൊക്കെ പണിതുയർത്തി, അയാളെ ഒരു ദിവസം നോക്കുമ്പോൾ ഒരു മനുഷ്യൻ പൂന്തോട്ടത്തിൽ കയറി പൂന്തോട്ടമെല്ലാം ചവിട്ടി ചവിട്ടി കളയുക, അയാളെ കല്ലെറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കണ്ണ് കാണാത്തവനായിരുന്നു. കണ്ണ് കാണാത്തവനായിരുന്ന പൂന്തോട്ടക്കാരനും മനസ്സിലായില്ല. നമ്മളെ പലർക്കും മനസ്സിലാകത്തില്ലെങ്കിലും ഈ കുഞ്ഞിൻ്റെ ഭാഷ മനസ്സിലാകുന്ന ഒരാളുണ്ട്. കൊച്ചു കുഞ്ഞിൻ്റെ ദൂരത്തിൽ അവനുണ്ട്. വരയ്ക്കുന്ന ഒരു പാർക്കിൻസൺസ് വന്ന അപ്പച്ചൻ എന്നും വിളിക്കും, പ്രാർത്ഥിക്കണേ, ശ്വാസം മുട്ടുക. ആ ദൂരത്തിൽ ഒരുപക്ഷെ കേൾക്കുന്നുണ്ട്. മൂന്നാഴ്ചയും മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന വർഗീസ് അപ്പച്ചൻ ഡയാലിസിസ് കഴിഞ്ഞിട്ട് ഓട്ടോ പിടിക്കാതെ നടന്ന് പവർഷന് വരും പ്രാർത്ഥിക്കാനും കൂട്ടായ്മ കാണിക്കാനും. അവരുടെ ദൂരത്തിൽ ഒരാളുണ്ട്, യേശു. എല്ലാവരുടെയും ദൂരത്തുള്ള യേശു ഇന്ന് സന്ധ്യയിൽ നമ്മുടെ എല്ലാം ദൂരത്തുണ്ട്. കാശില്ലാത്തവൻ്റെ ദൂരത്ത്, കാശൊക്കെ ഉള്ളപ്പം ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ എന്തോ സന്തോഷം, കാശില്ലാതെ വരുമ്പോൾ ആരും വിളിക്കത്തില്ല. സങ്കടം പറഞ്ഞിട്ടുണ്ട് ഒത്തിരിപ്പേർ. കാശില്ലാതെ പോയ സഹോദരനെ കാശുള്ള സഹോദരൻ്റെ മോടെ കല്യാണത്തിന് ഉറപ്പിക്കാൻ വെല്ലുവിട്ടി കൊണ്ടുപോയപ്പോൾ ആളെണ്ണം കുറയ്ക്കാൻ ഒഴിവാക്കുന്ന എപ്പോഴും കാശില്ലാത്തവർ. പക്ഷെ കാശില്ലാത്തവൻ്റെ ദൂരത്തിൽ ഒരാളുണ്ട്. അരക്കാശിന് മുതലില്ലാതെ, തലചായിപ്പോവാനിടമില്ലാതെ 33 കൊല്ലം ഭൂലോകത്തിൽ സഞ്ചരിച്ചവൻ കാശില്ലാത്തവൻ്റെ ദൂരത്തിലുണ്ട്. വീടില്ലാത്തവൻ്റെ ദൂരത്തിലുണ്ട്. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി വഴിയാധാര ജീവിയായി പാർത്തലത്തി പാർത്തവൻ അവിടെയുണ്ട്. കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെ പറഞ്ഞ് അവൻ പൈത്യക്കാരനാ, അവന് ഭ്രാന്ത, ബേൽസെബൂലിനും കൊണ്ടാ ഭൂതങ്ങളെ പുറത്താക്കുന്നത്. തെറ്റിദ്ധരിക്കപ്പെട്ടവൻ്റെ ദൂരത്ത് അവനുണ്ട്, കാരണം അവനും തെറ്റിദ്ധരിക്കപ്പെട്ടവൻ. അവൻ രോഗം ശീലിച്ചവനാ, ഒറ്റപ്പെട്ടവനാ, ഏറ്റവും സ്നേഹിച്ചവൻ പത്രോസ് പറഞ്ഞു, ഞാനിവനെ അറിയത്തില്ലെന്ന് പ്രാഗവാനുമാണിടേണ്ടത്. എല്ലാവരും അകന്നു മാറുമ്പോൾ ഒറ്റപ്പെട്ടവൻ്റെ ദൂരത്ത്. ഇന്ന് രാവിലെ സാറ് പറഞ്ഞു തുടങ്ങിയതാ തള്ളപ്പെട്ടവൻ്റെ ലോകത്തെക്കുറിച്ച്. അവരുടെ ദൂരത്ത് സമാപനത്തിലും അത് തന്നെ പറയട്ടെ, അവരുടെ ദൂരത്ത് ഒരുവനുണ്ട്, അവൻ്റെ പേര് യേശു. പക്ഷേ ഈ യേശു കർത്താവിൻ്റെ പ്രത്യേകതയുണ്ട്, കല്ലേറ് ദൂരത്താകുമ്പോഴെങ്കിലും ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥാനം. അപ്പം അവനിങ്ങനെ അടുത്ത് വരും, കഷ്ടങ്ങളിൽ അടുത്ത തുണ, കരങ്ങളെല്ലാം ഉയർത്തി ഞങ്ങളെല്ലാവരും ചേർന്ന് നമുക്കൊരുമിച്ചൊന്ന് പാടി ദൈവത്തെ സ്തുതിക്കാം. സമാപന നിമിഷങ്ങളല്ലേ, ആകുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഈ കർത്താവ് ചിലരെ തൊടും ഇന്ന്. ഉറപ്പാ, കർത്താവ് ഇന്ന് ചിലരെ തൊടും. നിങ്ങളുടെ വീടുകളിൽ ഈ സ്പർശനം അനുഭവിക്കുക. എന്ത് നല്ലോർ സഖിയേശു, അവനിങ്ങനെ അടുത്ത് വരും. ദൈവം, ഞങ്ങൾ കർത്തദാസന്മാരെല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഈ സമാപന നിമിഷങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളൊരു പക്ഷേ ഒരു ഡിവൈസിന്റെ മുമ്പിലോ ഒരു ടിവിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ആയിരിക്കാം നോക്കരുത്, ഒന്ന് എഴുന്നേറ്റ് വരും. യേശു കർത്താവ് ഒത്തിരി പേരെ ഇന്ന് സ്പർശിക്കും. Okay.
ഇതെല്ലാം പറഞ്ഞു. രോഗത്തിലെന്റെ സൗഖ്യമാ, ഘോര വിപത്തുകളിൽ എന്നെ തന്റെ ശാശ്വത പുജകളിൽ മാറുവാണ്. ഇത്ര നല്ല ആത്മമിത്രമുണ്ട്. നമുക്കൊരു നിമിഷം കരങ്ങൾ ഉയർത്തി ഒന്നുള്ളത് പാടാം. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എന്റെ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ തന്റെ ശാശ്വത ഭുജങ്ങളാൽ മാർവോടടയ്ക്കുന്ന ഈ സ്നേഹ സ്വരൂപൻ എന്റെ ആത്മസ്നേഹമായിട്ട് ഒരു സ്നേഹത്തിന്റെ അനുഭവത്തിൽ ദുഃഖിക്കുന്നവരടുത്ത് ആശ്വാസമായി, രോഗിക്ക് സൗഖ്യമായി. ഇപ്പോൾ കർത്താവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുകയാണ്. ഈ ശാന്തമായ അന്തരീക്ഷത്തിൽ ഭയങ്കര ദൈവ സാന്നിധ്യം. യേശു കർത്താവ് ഓരോ വ്യക്തികളെ സ്പർശിക്കുകയാണ്. കൃത്യമായി നിങ്ങൾക്ക് ആ സ്പർശനം അനുഭവിക്കാൻ കഴിയും. അടച്ചിട്ട ഇങ്ങനെ വിളിച്ച യേശുവേ, എല്ലാവരും ഉറക്കെ വിളിച്ച യേശുവേ, ആകാശത്തിന്റെ കീഴ്ഭൂമിക്ക് മുകളിൽ എല്ലാം മുട്ടുപടങ്ങുന്നു. ആ നാമത്തെ ഉറക്കെ വിളിച്ച യേശുവേ, ചേർന്ന് പാടാം. ദുഃഖത്തിൽ ആശ്വാസം
Sneed
പ്രാർത്ഥനയുടെ സമാപന സന്ദേശം മീറ്റിംഗ് 7 മണിക്ക് തുടങ്ങും. എന്നാൽ അത്തിരുന്നിന്റെ മറവിന്റെ സമാപന നിമിഷങ്ങളിൽ സ്നേഹസ്വരൂപനെ നിന്റെ ആശ്ലേഷണ ഈ മക്കൾ അനുഭവിക്കുന്നു. ഈ സ്നേഹ സ്വരൂപൻ പ്രാർത്ഥനയുടെ സമാപനത്തിൽ അങ്ങയുടെ സ്പർശനം ഇപ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം.